ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോണത് കുറച്ച് കരാട്ടയുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ളതൊക്കെ പറയാം. ഹലോ, അപ്പം ഞാൻ കരാട്ടയുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ വലിയ എനിക്ക് കരാട്ട അത്ര ഇതൊന്നുമില്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണുള്ളൂ. ഞാൻ ഇപ്പോൾ ബ്ലൂ ബെൽറ്റാണ്. കൊറോണ ആയതുകൊണ്ട് അപ്പോൾ ബ്ലൂ ബെൽറ്റ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഗ്രീൻ ബെൽറ്റ് ഇട്ടിട്ടുള്ളൂ. എക്സാം കഴിഞ്ഞു ബ്ലൂ ബെൽറ്റിൻ്റെ. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ കരാട്ടൊക്കെ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല, ഞാൻ ഇപ്പോൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ അറിയുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാവും. പിന്നെ കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ, ഇനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ ബൈ.